സൂറത്ത് ഫാത്തിഹയിൽ, സൂറത്ത് ഫാത്തിഹയിൽ ഒരു ദിവസം 17 പ്രാവശ്യം ക്രിസ്ത്യാനികളെയും യഹൂദരെയും വഴിപിഴച്ചവരെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച മുഹമ്മദിനും അള്ളാവിനും ആ മാനവവിരുദ്ധമായ കാര്യം പറയാൻ എന്ത് അവകാശം? അതിന് ഉത്തരം പറ സുഹൃത്തെ. ഓക്കെ, നിങ്ങൾ അതാണ് പറഞ്ഞത്, യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നതാണ് ഉദ്ദേശമെങ്കിൽ ഓക്കെ, നിങ്ങൾക്കതാകാം. അതല്ല യാഥാർത്ഥ്യം. അല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആലങ്ങാട് സാറെ, ആലങ്ങാട് സാറിന് ഇത് യാഥാർത്ഥ്യം അറിയും. ആലങ്ങാട് സാർ ഒന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ആലങ്ങാട് സാറെ. എന്നാൽ രണ്ട് സെന്റൻസേ പറയുന്നുള്ളൂ. സൂറ ഫാത്തിഹയിലെ ആറാമത്തെ ഏഴാമത്തെ ആയത്താണ് ഈ എല്ലാ മതസ്ഥരെയും കുറ്റപ്പെടുത്തുന്നത്, യഹൂദന്മാരെയും ക്രൈസ്തവരെയും. അതിനുള്ള ഒരു ആറോ ഏഴോ എട്ടോ തെളിവുകളുണ്ട് ബുഖാരി ഹദീസും എല്ലാ തഫ്സീറുകളിലും. ഈ ഈ ഈ കോപം, അള്ളാഹുവിന്റെ കോപത്തിന് എന്താണ് ആയ ആൾക്കാർ യഹൂദന്മാരും വഴിപഴച്ചവര് ക്രൈസ്തവരും ആണ് എന്ന് എത്രയോ ഹദീസുകളുണ്ട്. ഈ ആയത്ത് ഓതിയിട്ട്, ഈ ആയത്തിന്റെ വാക്കെടുത്തിട്ട് ബുഖാരി ഹദീസിൽ പറയുന്നുണ്ട് ഇത് ക്രൈസ്തവരെയാണ്, ഇത് യഹൂദന്മാരെയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് കാണിക്കണമെങ്കിൽ ഞാൻ ഇത് വിശേഷത പറയണമെങ്കിൽ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഈ ഈ ഈ ഖുറാനിസ്റ്റുകളോടൊന്നും സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല. അവരേതോ ഒരു ലോകത്തിലെ സ്വപ്ന ലോകത്തിലാണ് അവര്. അപ്പൊ ഈ ഖുറാനിസ്റ്റുകളോട് എനിക്ക് പറയാനുള്ള, നിങ്ങള് മുസ്ലിങ്ങളുടെ ഗ്രൂപ്പ് പോയി നിങ്ങൾ ആ മുസ്ലിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തേക്ക് ആക്കാൻ നോക്കുക, അതല്ല നമ്മളോട് തർക്കിച്ച് യാതൊരു കാര്യമില്ല. എങ്ങനെയാണ് ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത്? യൂണിറ്റി എങ്ങനെയാണ് യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത്? ആലങ്ങാട് സാർ പറഞ്ഞില്ലേ ഇതില്, ഇതിലിന്റെ പല എക്സ്പ്ലനേഷനും ആലങ്ങാട് സാർ പറഞ്ഞു, ഇതല്ല ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതിന്റെ അപ്പുറമുള്ള എങ്ങനെയാണ് ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത് ഒന്ന് കുറഞ്ഞ സമയം തന്നെ പറഞ്ഞുതരാം. കുറഞ്ഞ സമയം തന്നെ പറഞ്ഞുതരാം, ഇടപെടാതെ ഇരുന്നാൽ മതി. ഞങ്ങള് ഇത് വ്യക്തമായിട്ട് പറയുന്നു, ഈ കാര്യങ്ങൾ ഈ ബുഖാരിയും മറ്റും ഒക്കെ ഉള്ള എക്സ്പ്ലനേഷനാണ് ഇത് ഇനെ ഈ ആപത്തിലേക്ക് കൊണ്ടുപോയത്. അതുകൊണ്ട് അത് മാറ്റി നിർത്തി ഖുർആനെ നിങ്ങൾ വീക്ഷിക്കുകയാണെങ്കിൽ ഇതിന്റെ ഉന്നത അർത്ഥതലം നിങ്ങൾക്ക് ആർക്കും ദർശിക്കാം എന്നുള്ളത് ഞങ്ങൾ നിങ്ങളോടും ഈ പറഞ്ഞ സുന്നികളോടും ഒക്കെ പറയുന്നു. ആ കൂട്ടത്തിൽ സുന്നികളെ കാര്യം നിങ്ങൾ അവിടെ ഇരിക്കട്ടെ. നിങ്ങൾ ഋജു മനസ്കരും സത്യം തേടുന്നവരുമാണെങ്കിൽ നിങ്ങൾക്കത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കെങ്കിലും ഈ പിന്നെ തെറ്റിദ്ധരിപ്പിക്കല്, നിങ്ങളെ കൂട്ടത്തിലുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കല് നിർത്താമല്ലോ. ഞാൻ പറയട്ടെ, നിങ്ങളെ ഈ പിന്നെ ഈ ലോകത്തുള്ള പിന്നെ ഇസ്ലാമിന്റെ 99% ആൾക്കാരും വിശ്വസിക്കുന്ന കാര്യങ്ങളാണ് ഈ ഈ പിന്നെ യദീസിലും മറ്റുള്ള കാര്യങ്ങളും ഉള്ളത്. ഇത് നിങ്ങള് 0.1% ആൾക്കാരെ നിങ്ങളെ വിശ്വസിച്ചോണ്ടോ ഞങ്ങളെ വിശ്വസിച്ചോണ്ടോ എന്ത് കാര്യമാണ് ഇതിലുള്ളത്? ഇതിൽ മറ്റുള്ളവർക്ക് ഇതിനൊരു എക്സ്പ്ലനേഷൻ വേണ്ടേ? അതല്ല നമ്മൾ ചോദിക്കുന്നത്. അല്ല, താങ്കൾക്ക് അത് വിശദീകരിച്ച് തന്നാൽ താങ്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? നിങ്ങളെ അല്ല, താങ്കൾ ഉദ്ദേശിക്കുന്ന സമുദായത്തെ അല്ല ഈ പറയുന്നതെന്ന് താങ്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും. എന്നാൽ ഒരു മിനിറ്റ്, ഞാൻ ഈ ഖുറാനിസ്റ്റുകളുടെ റൂമിൽ പോയി ഇരിക്കുന്നതാണ്. അവരുടെ ഇടയ്ക്ക് ഞാൻ പോവാറുണ്ട്. ഇവരുടെ വ്യാഖ്യാനം കണ്ടാൽ സത്യം പറഞ്ഞാൽ അള്ളാഹും പ്രവാചകനും ഖബറിലിരുന്ന് ഇരുന്ന് ഇളക്കുണ്ടാവും. ഇതിന് ഇളകുണ്ടാവും. നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാത്ത വ്യാഖ്യാനങ്ങളാണ് ഈ എന്നെ എന്താണ് ഇസ്ലാം മതം ഫോളോ ചെയ്യുന്ന ചെറിയൊരു ന്യൂനപക്ഷം ഖുറാനിസ്റ്റ് പറയുന്നതെന്ന് അള്ളാഹും മുഹമ്മദും വിചാരിക്കുന്നുണ്ടാവും. അതായത് ഇവരെ സംബന്ധിച്ചോളം ഒരു ഒരു രാവിലെ ഒരു ചാണകത്തിന്റെ ഒരു ഒരു ഗോൾ ഉണ്ടാക്കി ഇവരെ കൈ കൊടുത്താൽ വൈകുന്നേരം അത് വ്യാഖ്യാനിച്ചിട്ട് ഇവരത് സ്വർണത്തിന്റെ ഗോളാക്കി മാറ്റും. അപ്പൊ അതുകൊണ്ട് ഞാൻ യൂണിറ്റിയോട് പറയാനുള്ള, നിങ്ങൾ ഈ ഖുറാനിസ്റ്റുകൾ ഞാൻ പോയി, അവര് സത്യം പറഞ്ഞ എല്ലാവരും ഒരു വേസ്റ്റ് ആൾക്കാരാണ്. അവര് ഇവരോട് സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഇവർക്ക് എന്താന്ന് വെച്ചാൽ എങ്ങനെയോ ഇസ്ലാമിനെ രക്ഷിക്കണം. ഒരിക്കലും തഫ്സീറുകളും മുഹമ്മദിന്റെ സീറയും അല്ലെങ്കിൽ പിന്നെ ഹദീസൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ഒരു 21-ാം നൂറ്റാണ്ടിലോ ഒരിക്കലും നിലനിൽക്കാൻ പറ്റാത്ത ഒരു മതമാണ്. അത്രയും മാനുഷിക മനുഷ്യ വിരോധവും എല്ലാവിധ സ്ത്രീ വിരോധവും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിനെ വ്യാഖ്യാനിച്ചിട്ട് ഈ ഖുറാൻ മാത്രമാകുമ്പോ ഖുറാനെ ഒരാൾക്ക് മനസ്സിലാവില്ലേ എന്താന്ന്? ഖുറാൻ മാത്രം വായിക്കുകയാണെങ്കിൽ, അതായത് ബ്രാക്കറ്റൊക്കെ മാറ്റി ഖുറാൻ വായിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യന് മനസ്സിലാവില്ല. കാരണം അള്ളാഹുവിന് പോലും മനസ്സിലാവില്ല ഇതെന്താ ഞാൻ പറഞ്ഞു എന്ന്.
അപ്പൊ ഇവരടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവര് രാവിലെ നമ്മൾ ചാണകം കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കത് സ്വർണ്ണമൊക്കെ സ്വർണ്ണമാക്കി മാറ്റുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ഇവർ ഏതോ ഒരു സ്വപ്ന ലോകത്തിലാണ്. നമ്മുടെ സമയം വീക്ഷണങ്ങളും വീക്ഷണങ്ങളും വിലയിരുത്തലുകളും ഒക്കെ നല്ലതാണ്. ഓരോ വ്യക്തികൾക്കും അവരെ അടിസ്ഥാനത്തിൽ വിലയിരുത്താം. താങ്കളുടെ യൂണിറ്റ് രണ്ട് മൂന്ന് കുറച്ച് ആൾക്കാർക്ക് ചോദ്യങ്ങൾ ഉണ്ടാവും. ഞാൻ വിട്ടു, ഞാൻ ഇതുകൂടി പറഞ്ഞു പോവാണ്. യൂണിറ്റ് ഒരു മിനിറ്റ്. താങ്കൾ വന്നു ഇവിടെ കിടന്ന് കലകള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 
കിങ് വി നിങ്ങളൊക്കെ ബഹളം കഴിയട്ടെന്ന് വെച്ച് വെയിറ്റ് ചെയ്തതാണ്. ഈ അലക്കുന്നവർ എന്ന് താഴെ ഇറക്കിയിട്ട് ആ യൂണിറ്റിയോട് ഒന്ന് സംസാരിക്കേ, എന്താ പറയാന്നുള്ളത് അയാൾ കൃത്യമായി പറയട്ടെ. ഒത്തിരി സമയം താഴെ ഞങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഫാത്തിഹയില് ഈ പറയുന്ന ഇത്ര പ്രാവശ്യം 17 പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് എന്താണ് അത് എന്നാന്ന് കൃത്യമായി ഒന്ന് പറഞ്ഞു തന്നെ, ഞങ്ങൾക്കൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാ. അതായത് ഞാൻ ചുരുക്കി പറയാം, ആളുകളെ ബോറടിപ്പിക്കാതെ. ഇവിടെ ഈ പ്രതിപാദ്യ വിഷയമായ ജൂത ക്രിസ്ത്യാനികൾ എന്ന് അവിടെ ഉപയോഗിക്കുന്നില്ല. അവിടെ ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകള് വഴി പിഴച്ചവർ എന്നും പിന്നെന്താണ് അക്രമകാരികൾ എന്നുമാണ്. അക്രമകാരികളും വഴി പിഴച്ചവരും ജൂത ക്രിസ്ത്യാനികളാണെന്ന് ഈ ആലങ്ങാടൻ സാർ പറഞ്ഞ പോലെ ഏതോ കിതാബുകളിൽ എഴുതിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ഖുർആന്റെ വിഷയമാണ്. ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഖുർആൻ പറഞ്ഞത് ആരാണോ അക്രമകാരികൾ അവരൊക്കെ, ആരാണോ വഴി പിഴച്ചവർ അവരൊക്കെ. അതിൽ ഈ പറഞ്ഞ ഖുർആൻ കൈകാര്യം ചെയ്യുന്ന ആളുകളും പെടും, അത് ഉൾക്കൊള്ളുന്നുണ്ട്, ഫോളോ ചെയ്തിട്ട് അതിൽ നിന്ന് വഴി പിഴച്ചവരും പെടും, അതുവഴി അക്രമം പ്രവർത്തിക്കുന്നവരും പെടും. ഇതാണ് അതിന്റെ ഒരു ചുരുങ്ങിയ രീതിയിൽ അതിനെ മനസ്സിലാക്കേണ്ടത് എന്നാണ് പറയാനുള്ളത്. അത് തെറ്റാണല്ലോ യൂണിറ്റി പറഞ്ഞ, പിന്നെ അർത്ഥം തന്നെ തെറ്റിപ്പോയല്ലോ യൂണിറ്റി. യൂണിറ്റി ഇപ്പൊ പറഞ്ഞ അർത്ഥം തന്നെ തെറ്റാണോ? അക്രമകാരികൾ എവിടെയാണ് ഫാത്തിഹയിൽ പറഞ്ഞിരിക്കുന്നത്? വഴി പിഴച്ചവര് പറഞ്ഞ അക്രമകാരികൾ എന്ന് പറഞ്ഞ നാസറെ ലാലീൻ എന്നുള്ള വാക്കിന്റെ അർത്ഥമാണ് അക്രമകാരികൾ എന്ന്. അതായത് ഈ മഅ്ലൂബിയാണ് ലാലീൻ എന്നുള്ള വാക്കുന്നാണ് മഅ്ലൂബി വരുന്നത്. കോപത്തിന് പാത്രമാകുകയും അക്രമകാരികളാകുകയും ചെയ്ത എന്നാണ് അതിനർത്ഥം. വഴിപിഴച്ചവരും കോപത്തിനിരയായവരും, വഴിപിഴക്കപ്പെട്ടവരും കോപത്തിനിരയായവരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ വഴിപിഴച്ചവരെന്ന് പറയുന്ന ഹദീസിൽ പറയുന്നുണ്ട് ക്രിസ്ത്യാനികൾ, കോപത്തിനിരയായവർ. അവിടെ ഇരിക്കട്ടെ, അത് നമ്മളെ മാർഗല്ല. അടുത്ത ഇവർ ചോദിക്കട്ടെ, ഇപ്പൊ ഷഫീന മാഡം ചോദിച്ച പോലെ കാര്യങ്ങൾ ചോദിക്കട്ടെ. അപ്പൊ യൂണിറ്റി, നിങ്ങളുടെ മതവിശ്വാസം അനുസരിച്ച് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഒരാൾ മുസ്ലിം ആവുക. മുസ്ലിം ആയതിനു ശേഷമേ ഈ അള്ളാഹുവിനെയും ആരാധിക്കാൻ പറ്റുള്ളൂ, മുഹമ്മദിനെ സ്തുതിക്കാൻ പറ്റുള്ളൂ, ഇതെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ മുസ്ലിം ആവാനായിട്ടുള്ള നിങ്ങളുടെ ഒരു കലിമയുണ്ടല്ലോ, അത് ഖുർആനിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ഒന്ന് കാണിച്ചു തരാം. ജോർജൻ പുള്ളി പറയുന്നതിന് നമ്മൾ 1 മിനിറ്റ് അല്ല 3 മിനിറ്റ് കൊടുക്കാം. പക്ഷെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ വാദം വേണ്ട. അദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ സോൾജർ ചോദിച്ച ക്രിസ്റ്റൽ ക്ലിയർ ക്വസ്റ്റ്യൻ ആ, വി വാണ്ട് ആൻസർ ഫ്രം ദ ഖുർആൻ, യുനോ, ഖുർആനിൽ നിന്നും മാത്രം. യൂണിറ്റി എന്ത് വിശ്വസിക്കുന്നു? യൂണിറ്റിയുടെ സഹോദരങ്ങൾ എന്ത് വിശ്വസിക്കുന്നു? യൂണിറ്റിയുടെ മദ്രസ എന്ത് വിശ്വസിക്കുന്നു? നിങ്ങളുടെ മഹല് കമ്മിറ്റി എന്ത്? ഇതൊന്നും ഞങ്ങൾക്ക് ഇവിടെ വേണ്ട. ഖുർആനിന്ന് കാണിച്ചു തരിക, അതിനപ്പുറത്തേക്ക് ഒരു വിസ്തീർണം പിടിക്കുന്നില്ല. ഓക്കെ, താങ്ക് യു. താങ്കൾക്ക് അതായത് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആർക്കൊരു വാദമുണ്ടോ ആ വാദത്തിന് ആ വാദിച്ച ആളാണ് തെളിവ് കൊണ്ടുവരുന്നത്. ഞാൻ ഇവിടെ എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് വെച്ചാൽ ആ സ്റ്റേറ്റ്മെന്റിനാണ് നിങ്ങൾ എന്നോട് തെളിവ് ചോദിക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് കഴിയെങ്കിൽ എന്നെ കൊണ്ട് സ്റ്റേറ്റ്മെന്റ് വെപ്പിക്കുക ആദ്യം. ഇവിടെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ വെക്കാത്ത സ്ഥിതിക്ക് എനിക്ക് അതിന് അഡ്രസ് ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് കഴിയെങ്കിൽ സ്റ്റേറ്റ്മെന്റ് വെപ്പിക്കൂ. ചോദ്യം ക്ലിയർ ആണ്. വീണ്ടും ചോദ്യം, ഒരാള് മുസ്ലിം ആണെങ്കിൽ ഷഹാദ വേണം. ഈ നിങ്ങളാണ് സ്റ്റേറ്റ്മെന്റ് വെക്കണേ. ഞങ്ങളല്ല, ഞങ്ങളല്ല. ഇസ്ലാമിക പണ്ഡിത ലോകവും മൊത്തം പറയുന്നതാണ് ഒരാൾ ഇസ്ലാം ആകാനുള്ള ഷഹാദ വേണം. അള്ളാഹു ആണ് ഏകദൈവമെന്നും അവന്റെ റസൂലാണ് ഇതെന്നും മുഹമ്മദ് അവന്റെ പ്രവാചകനാണെന്ന് ഏറ്റു ചൊല്ലാതെ, മുഹമ്മദിനെ അള്ളാഹുവിനെ തമ്മിൽ യോജിപ്പിക്കാതെ, യോജിപ്പിച്ച് ഒരുത്തനെ കലിമ ചൊല്ലാതെ മുസ്ലിം ആകാൻ പറ്റില്ല. താങ്കളുടെയോ എന്റെയോ നാസറിന്റെയോ ഷബീനയുടെ സ്റ്റേറ്റ്മെന്റ് ഇവിടെ വാലിഡിറ്റി ഇല്ല. ഞങ്ങളുടെ ചോദ്യം ഇവിടെ ആരാണ് ചോദിച്ചത്? ആ ചോദ്യം ക്ലിയർ ആണ്. സോൾജി ഇവിടെ ചോദിച്ച ക്ലിയർ ആണ്.
ഈ ഷഹാദ ചൊല്ലണം, അത് താങ്കൾ പറഞ്ഞു അറിഞ്ഞാ മതി. അറിഞ്ഞാ മതി എന്നുള്ളത് നിങ്ങൾ ഖുർആന്റെ ഏതായത്ത്, ഏത് സൂറ, ഏതായത്ത് റഫറൻസ് നമ്പർ പറഞ്ഞാ മതി. അതിനപ്പുറത്ത് ഒരു വിസ്തീർണവും വേണ്ട. ഇപ്പോ ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇവിടെ ഇങ്ങനെ പറയണം എന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ സോൾജറോ ടോസ്റ്റോ ആണ്. ഒരു മിനിറ്റ് ഈ ഷഹാബത്ത് കലിമ ചൊല്ലണം എന്ന് നിർബന്ധമുണ്ടോ ഒരാള് മുസ്ലിം ആവണമെങ്കിൽ? അതാ ചോദ്യം. തീർച്ചയായിട്ടും ചൊല്ലണം. അപ്പൊ യൂണിറ്റി, താങ്കൾ ഈ മുസ്ലിം അല്ല, ഇസ്ലാം വിശ്വാസി അല്ല എന്ന് ഇവിടെ ഒരു ഇസ്ലാം വിശ്വാസം പറയണം. യൂണിറ്റി എന്താ മറുപടി പറയണേ? പറയുള്ളൂ യൂണിറ്റി, പറഞ്ഞോളൂ. തീർച്ചയായിട്ടും ചൊല്ലണം എന്ന് പറഞ്ഞ ആളാണ് റെഫറൻസ് എടുക്കേണ്ടത്. താങ്കൾ റെഫറൻസ് കാണിക്കുന്ന യൂണിറ്റ് പറയുന്നു, കാണിച്ചോളൂ. ഹലോ, വായിക്കൂ വായിക്കൂ, താങ്കൾ വായിച്ചു കാണിക്കൂ. ബില്ലാഹി വഅശ്ഹദു ബിഅന്നൽ മുസ്ലിമൂൻ വശഹാദത്ത് അവിടെ വന്നു. എന്താ പറഞ്ഞിരിക്കുന്നത്? ആ ഖുർആൻ ആയത്ത് എന്താണ്? ബില്ലാഹി വഅശ്ഹദു ബിഅന്നൽ മുസ്ലിമീൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് താങ്കൾക്ക് അറിയാനുള്ളത്? താങ്കൾ ഒരു കാര്യം പറയാനാ, ഒരു കാര്യം ക്ലിയർ ആക്കാനാ. ഇപ്പം നിങ്ങള്, ഞാനിപ്പോ ഒരു ഇതില് ഈ പുള്ളിയുടെ വർത്തമാനം ഇത് കേട്ടോണ്ടാ വന്നെ. പിന്നെ ഈ പിന്നെ ഷഹാദത്തിന്റെ കാര്യത്തിൽ യൂണിറ്റ് പറഞ്ഞ കറക്റ്റാണ് കേട്ടോ, തെറ്റിദ്ധരിപ്പിക്കണ്ട. ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. ഷഹാദത്തിന്റെ കാര്യത്തിൽ യൂണിറ്റ് പറഞ്ഞ കറക്റ്റാണ്. അതായത് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്ന് ഞാൻ സാക്ഷ്യം നിൽക്കുന്നു. പറയണമെന്നില്ല, ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞു തീർത്തോട്ടെ. പറയുക എന്ന് ഖുർആനി പറയുന്നില്ല, നിങ്ങൾ ഇത് പറയണം, ഷഹാദത്ത് പറയണോന്ന് ഖുർആനി പറയുന്നില്ല. അതെ, ഒന്ന് മിണ്ട, ഒന്ന് മ്യൂട്ട് ചെയ്യേ, മ്യൂട്ട് ചെയ്യുക. ആരാണ് ഒന്ന് മ്യൂട്ട് ചെയ്യേ. ഈ ഉൾക്കൊള്ളുക എന്ന് ഉൾക്കൊള്ളുക, സാക്ഷ്യം നിൽക്കുക. ഷഹാദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷ്യം നിൽക്കുന്നു എന്നാണ് അറബിയിൽ അർത്ഥം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വാഷിഹദു, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അന്ന മുഹമ്മദ് റസൂലുള്ളാ, അല്ലാ റസൂ മുഹമ്മദ് അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ് പറയണം എന്ന് ഖുർആനിൽ ഒരിടത്തും പറയുന്നില്ല. അത് അത് ഈ യൂണിറ്റ് പറഞ്ഞ കറക്റ്റ് ആണ്. ഓക്കെ ഓക്കെ, എക്സോൾ എനിക്ക് അത്രയല്ല. ഇവിടെ തർക്കം അതല്ല വന്നത്, അത് നിർബന്ധമാണോ ഇല്ലയെന്നാ ചോദിച്ചത്, പറയണോ വേണ്ടെന്നല്ല ചോദിച്ചത്. ഇപ്പോള് നിങ്ങൾ തമ്മിൽ ഒരു ധാരണയിലെത്തു, അതിനുശേഷം ഞാൻ പറയാം. ഇപ്പം യൂണിറ്റ് പറഞ്ഞു ഖുർആൻ അനുസരിച്ച് അത് പറയേണ്ട ആവശ്യമില്ല, ഒരാള് അത് ഏറ്റു ചൊല്ലേണ്ട ആവശ്യമില്ല. നഹാസ് പറഞ്ഞു അത് പറയണം, ഏറ്റു ചൊല്ലണം. ഇനി ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ് എന്നാണെങ്കിൽ പോലും ഞാൻ എന്താണ് സാക്ഷ്യപ്പെടുത്തുന്നത്? അള്ളാഹു അല്ലാതെ വേറൊരു ദൈവമില്ല, അതെങ്ങനെ എനിക്കറിയാം? സാക്ഷ്യപ്പെടുത്തണമെങ്കിൽ ഞാനത് കാണണം, ഞാനത് അറിയണം. വേണ്ടേ ഒരു സാക്ഷി എന്ന് പറഞ്ഞാൽ എന്താ? കാണാത്ത ഒരാളെ സാക്ഷിയാവോ? അപ്പൊ ഒന്നും കണ്ടിട്ടില്ല, ഒരാളോട് പറയാണ് നീ അത് ഹൃദയത്തിൽ ഏറ്റെടുക്കുക. എന്ത്? അള്ളാഹു അല്ല വേറെ ദൈവമില്ല എന്ന് പറഞ്ഞാൽ അത് അവനെങ്ങനെ അറിയാം? സാക്ഷ്യപ്പെടുത്തുക എന്നല്ലേ നാസറബായ പറഞ്ഞേ? അപ്പൊ സാക്ഷ്യപ്പെടുത്തണമെങ്കിലും അദ്ദേഹം അത് കാണണം, അറിയണം, എന്നിട്ട് വേണം സാക്ഷ്യപ്പെടുത്താൻ. ഈ ഖുർആൻ ഇസ്ലാം സ്വീകരിക്കുന്നവരെല്ലാവരും അള്ളാഹു ഏകനാണ് അല്ലെങ്കിൽ മുഹമ്മദ് റസൂലാണെന്ന് കണ്ട് അറിഞ്ഞ് സാക്ഷ്യപ്പെടുത്തുന്നവരാണോ? അതിനും കൂടി ഒരു മറുപടി യൂണിറ്റ് തരണം. സോൾജറെ കൂടുതൽ തിളയ്ക്കരുതേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ വിശ്വാസം എന്താണെന്ന് താങ്കൾക്ക് കൃത്യമായിട്ട് അറിയാം. താങ്കളുടെ വിശ്വാസം പോലെയല്ല ഞങ്ങളുടെ വിശ്വാസം നിലനിൽക്കുന്നത്. താങ്കൾക്ക് പല വിശ്വാസങ്ങളുണ്ടായിരിക്കും, ഞങ്ങൾ ഏകദൈവ വിശ്വാസത്തിൽ വിശ്വസിക്കുന്നവരാ. താങ്കൾക്ക് എത്ര ദൈവങ്ങളുണ്ടോ എന്നോ ഏതൊക്കെ വിശ്വാസങ്ങളാണെന്ന് താങ്കൾക്ക് അറിയാൻ ഒക്കത്തുള്ളത്, ഞങ്ങൾക്ക് അറിയാൻ സാധ്യമല്ല. ഒരു മിനിറ്റ് ഞാൻ അല്ലല്ല ഞാൻ താങ്കളോടല്ല, ഞാൻ സോൾജറോടാണ് സംസാരിച്ചത്. താങ്കൾ ഇടപെടരുത്. സോൾജറിനെ എന്നെ അറിയാൻ കൃത്യമായിട്ട് അറിയാം, അതുകൊണ്ട് ഞാൻ സോൾജറിനോടാണ് സംസാരിക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരാളോടല്ല സംസാരിക്കണ്ട, ഇവിടെ ഓക്കെ. അല്ലല്ല സോൾജർ അല്ലേ ഇപ്പൊ സംസാരിച്ചത്, അതുകൊണ്ട് ഞാൻ മറുപടി സോൾജറിനായിട്ട് കൊടുത്തതാ. സോൾജറിന് മനസ്സിലാവും, അപ്പൊ അതുകൊണ്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഈ ഖുർആൻ എടുത്തു വെച്ച് പരിശോധിച്ച് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ, നിങ്ങൾ ഈ ലോക അവസാനം വരെയും ഇത് പരിശോധിച്ചാലും ഇസ്ലാമിനെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. പറഞ്ഞത് ഞങ്ങള് വാല്യൂ എടുക്കുന്നു, എല്ലാം കറക്റ്റാണ്. ഇപ്പോ ഇവിടെ ഷഹാബത്ത് കലിമ എന്ന് പറയുന്ന ഒരു കാര്യത്തില് യൂണിറ്റ് പറഞ്ഞു അത് മനസ്സിൽ പറഞ്ഞാ മതി, നഹാസ് പറഞ്ഞു അല്ലാതെ അത് നമ്മള് ഇങ്ങനെ പറയണം. ഓക്കെ, അതിലെ കൺഫ്യൂഷൻ നിങ്ങൾക്ക് കിടക്കാണ്, നമ്മളത് അംഗീകരിക്കുന്നു. ഇനി യൂണിറ്റിയുടെ രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ നിസ്കാരം 5 നേരമാണോ 3 നേരമാണോ 10 നേരമാണോ ഒരു ദിവസം? യൂണിറ്റി
ഓക്കെ, ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ 24 മണിക്കൂറുമാണ്. അപ്പൊ 24 മണിക്കൂർ നിങ്ങൾ മോസ്കിൽ പോയി കുമ്പിട്ട് നിൽക്കുവാണോ? എന്താ ഒരു ലോജിക്ക്? ചോദ്യമാണ് എന്താണ് നിസ്കാരം എന്ന്. അത് ചോദിക്കൂ എന്താണ്. അതല്ല നിങ്ങളുടെ നിസ്കാരം, നിങ്ങള് നിങ്ങളുടെ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നത് 5 നേരമാണോ 3 നേരമാണോ 100 എത്ര നേരമാണ് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പള്ളിയിൽ പോകുന്നത് പറയും. അല്ല അതാണെങ്കിൽ ഒരു സോഷ്യലായിട്ട് ഇപ്പൊ നടന്നു പോകുന്ന രീതിയാണ് ചോദിക്കുന്നതെങ്കിൽ അതൊക്കെ പറയാം. ഇവിടെ ഇവിടെ ചോദിക്കുന്നത് ഒന്നുകിൽ ഖുർആന്റെ അടിസ്ഥാനത്തിലുള്ള ചിന്താഗതിയാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു 24 മണിക്കൂറും നമസ്കരിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ നിങ്ങൾ 24 മണിക്കൂറും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക? 24 മണിക്കൂർ പള്ളിയിൽ തന്നെയാണോ? വീട്ടിൽ വേറെ പരിപാടി ഒന്നും ഇല്ലേ? അല്ല പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളത് എന്റെ കാഴ്ചപ്പാട് പെട്ടല്ല. ബാങ്ക് വിളിക്കുന്നുണ്ട് പള്ളിയിൽ എത്ര നേരം നിസ്കരിക്കാൻ ബാങ്ക് വിളിക്കുന്നുണ്ട്. ആ ബാങ്ക് വിളി അനുസരിച്ച് നിസ്കരിക്കാൻ പോകുന്നുണ്ട് അത് പറഞ്ഞാ മതി. അത് ആ ചെയ്യുന്ന ആളുകള് എന്റെ അറിവില് 5 നേരം. എത്ര തവണ വിളിച്ചാൽ നിനക്കെന്താ? 5 നേരമാണ് ഞാൻ ചോദിക്കട്ടെ. നിനക്കെന്താ? നിനക്കെന്താ കുഴപ്പം? നഹാസെ പ്ലീസ് നമ്മൾ ഇവിടെ ഒരു ചർച്ചയല്ലേ. അപ്പൊ യൂണിറ്റ് ഇപ്പൊ പറഞ്ഞു 5 നേരമാണ് ബാങ്ക് വിളിച്ച് നിങ്ങൾ ആഘോഷമായിട്ട് പ്രാർത്ഥിക്കാൻ പോകുന്നത്. ഇത് ഖുർആനിൽ എവിടെയാണെന്ന് യൂണിറ്റ് എന്ന് കാണിച്ചു തന്നാൽ മതി. ഞാൻ പറഞ്ഞു വാദിക്കുന്ന ആളാണ് തെളിവ് കൊണ്ടുവരണ്ടേ? ഞാൻ അതിനു വേണ്ടി വാദിച്ചവിടെ നിങ്ങൾ എന്റെ അറിവെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾ 5-ഓ 10-ഓ പ്രാവശ്യം വിളിക്കട്ടെ, നിനക്കെന്താ കുഴപ്പം? നിനക്ക് എവിടെ കടിക്കുന്നത്? ഈ കാക്കമാരെ കാക്കമാരെ പോലെ എന്തുവാണ് ഇത്? ഒരു കാര്യം ചോദിക്കുമ്പോ എന്തുവായത് ഇങ്ങനെ? നിനക്ക് എന്തത്തിന്റെ കുഴപ്പാന്നാ ചോദിച്ചത്? ഞങ്ങൾ 10-ഓ 10-ഓ കുഴപ്പം നിന്റെ വീട്ടിൽ നിന്നാണ്. നീ റൂം ഇട്ടിട്ട് പുണ്യൊക്കെ തോന്നുന്ന അടക്കം ആൾക്കാരെ കളിയാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളും കൊണ്ട് അറബിയുടെ സന്തതി. അറബിയുടെ നീ റൂം ഇട്ടുണ്ട് ആൾക്കാരെ കളിയാക്കാൻ വേണ്ടി. പുണ്യവാസം എങ്ങനെയാണ്? ഞാൻ ഒരു മിനിറ്റ് എല്ലാരും ഒന്ന് മ്യൂട്ട് ചെയ്തേ. ഒരു കാര്യം എനിക്കറിയാണ്ട് സോൾജിയർ ഒരു മിനിറ്റ് ഒരു ചോദ്യം ചോദിക്കട്ടെ. പുണ്യമാസം എന്ന് പറഞ്ഞുകൊണ്ട് പുണ്യമാസത്തിൽ സക്കാസ് ഇസ്ലാം മുസ്ലിങ്ങൾക്കല്ലാതെ മറ്റാർക്കും കൊടുക്കാനുള്ള അനുവാദം ഉണ്ടോന്ന് നിങ്ങളൊന്ന് കൃത്യമായിട്ട് പറഞ്ഞു തന്നെ. ഇസ്ലാമിനല്ലാതെ ഈ സക്കാത്ത് മറ്റുള്ള മതസ്ഥർക്ക് കൊടുക്കാനുള്ള നിങ്ങള് മനുഷ്യരെ രണ്ടാക്കിട്ട്. ഒരു മിനിറ്റ് കംപ്ലീറ്റ് ചോദിക്കട്ടെ. നീ എന്തുവാണ് ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? മനുഷ്യനെ രണ്ടായിട്ട് നിങ്ങൾ വിഭജിച്ചു വെച്ചേക്ക. പുണ്യമാസത്തില് അമുസ്ലിങ്ങളും മുസ്ലിങ്ങളും. നിങ്ങൾ മുസ്ലിങ്ങൾക്കല്ലാതെ സക്കാത്ത് വേറെ ആർക്കും കൊടുക്കോ? ഒന്ന് പറഞ്ഞു വ്യക്തമായിട്ട് പറഞ്ഞേ. വെള്ളം കിട്ടുമോ? ഹോട്ടലിൽ പോയ വെള്ളം കിട്ടുമോ? രണ്ടായിട്ട് മനുഷ്യൻ രണ്ടായിട്ട് വിഭജിച്ചു വെച്ച പുണ്യമാസം കോപ്പാണ് പുണ്യമാസം. നിന്റെ കാഫിറുകൾക്ക് പച്ചവെള്ളം കൊടുക്കാതിരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂർ ഇസ്ലാമിന്റെ മേളിൽ കുതിര കയറാൻ പറഞ്ഞോണ്ട് നിങ്ങൾ റൂമിട്ടുണ്ട്. നിങ്ങൾ ആവശ്യമില്ലാത്ത ഭാഷ അതല്ല ഒരുത്തനെയും ചീത്ത വിളിച്ചിട്ടില്ല. കാര്യങ്ങൾ ചോദിക്കുന്ന മാത്രമൊക്കെത്തല്ല ഞാൻ ചോദിക്കുന്നു. ചോദ്യത്തിന് ഉത്തരം പറയടോ. ചോദ്യത്തിന് ഉത്തരം പറ. ഈ മുസ്ലിങ്ങൾക്കല്ലാതെ നിങ്ങൾ സക്കാത്ത് കൊടുക്കോ? പറ ചോദ്യത്തിന് ഉത്തരം പറ. എന്ത് ഉത്തരവാണ് ഇത്? ഇസ്ലാമിസ്റ്റുകളെ മാന്യത ഈ നോമ്പ് മാസത്തിൽ ഞങ്ങളെ യഹോവയോട് പോയി ചോദിക്കും. ഇതിപ്പോ നിങ്ങളെ പുസ്തകത്തിലുള്ള കാര്യം ലഭിക്കുന്നത് യഹോവയുടെ പോയി ചോദിച്ചു.